ഹായ് കൂട്ടുകാരെ, നമ്മള് ഇന്നലെ വാൾപ്പാറയിലെത്തി സുഖമായിട്ട് കിടന്നുറങ്ങി. വാൾപ്പാറയുടെ ഫസ്റ്റ് ഡേ ഷൂട്ടിംഗ് ഭംഗിയായിട്ട് എത്തിയത് വീഡിയോസ് നമ്പറിംഗ് ചെയ്തു. ഇനി സെക്കൻഡ് ഡേറ്റ് എന്തായിരുന്നു? 8th October 2019. ഇതിന് സോൺ ഞങ്ങള് വാൾപ്പാറയുടെ സെക്കൻഡ് ഡേ ഞങ്ങള് റെഡി ആയിട്ട് തുടങ്ങുകയാണ്. അപ്പോ ഈ വീഡിയോ സെക്കൻഡ് ഡേ വീഡിയോ നമുക്ക് ഇവിടെ വെച്ചാൽ ഓപ്പൺ ചെയ്യാം. യെസ് റെക്കോർഡ്, ആർ യു റെഡി? യെസ്. Cheers. Are you also ready? Let's go and enjoy. Hi friends. നിങ്ങൾക്കിരിയാതിക ഭീരമായ സീനറി കാണണമെങ്കിൽ ഈ സിൽവർ ഹൈറ്റ്സ് റൂമിൽ തന്നെ വരണം. നോക്കി അവിടെ ഗംഭീരമായ സീനറിയാണ്. നിങ്ങൾക്ക് ഈ സീനറി കാണണമെങ്കിൽ സിൽവർ ഹൈറ്റ്സ് ഹോം അവിടെ തന്നെ വരാൻ പറ്റൂ. അല്ലെങ്കിൽ ഈ സീനറി കാണണമെങ്കിൽ ഇങ്ങോട്ട് വരൂ. ഹായ്. അപ്പൊ സെക്കൻഡ് ഡേ നമ്മള് റൂമിൽ നിന്ന് പുറത്തിറങ്ങി വാൾപ്പാറ. വാൾപ്പാറയിൽ നമ്മളെല്ലാം താമസിച്ച സിൽവർ ഹൈറ്റ്സ് ഹോം സ്റ്റേ എന്നുള്ള റൂമിലാണ് ആന്റണി ചേട്ടന്റെ റൂമായിരുന്നു. ഇവിടെ നിന്ന് നമ്മള് രാവിലെ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഇവിടുത്തെ കാഴ്ചകൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹൈക്കോട്ടൻ പറഞ്ഞ പോലെ തൊട്ട് ബാക്ക്ഗ്രൗണ്ടില് നല്ല ഗംഭീരമായിട്ട കാഴ്ച. അപ്പൊ ഏതാണ്ട് ടെമ്പറേച്ചർ ഒരു ഒരു 25 ഒക്കെ കാണുമായിരിക്കും. ബാക്കിൽ നല്ല പ്രശാന്ത സുന്ദരമായിട്ടുള്ള ഗ്രാമ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫുൾ ഓഫ് ടീ എസ്റ്റേറ്റ്സ്. അപ്പോ ഇതിൽ പറഞ്ഞ പോലെ വാൾപ്പാറ ഇസ് ഫുൾ ഓഫ് എസ്റ്റേറ്റ്സ്. എസ്റ്റേറ്റ് പാറ എന്ന് ശരിക്കും വിളിക്കണമായിരുന്നു വാൾപ്പാറയാണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അപ്പോ ഇനിയും ഇന്ന് ഒരുപാട് കാഴ്ചകളിൽ നിന്ന് പോകുന്നുണ്ട്. ആ കാഴ്ചകളെല്ലാം എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. ഹായ്. ഞങ്ങളിപ്പോൾ വാൾപ്പാറ ടൗണിൽ ട്രീറ്റ് ഹോട്ടൽ റെസ്റ്റോറൻറ്റ് ഡേറ്റാണ്. രാവിലെ ലഘുവായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ റൂമിൽ നിന്ന് കഴിച്ചു. നല്ല സൂപ്പറായിട്ട് ചായ എല്ലാം അടിച്ചു പോകുന്നുണ്ട്. ഡിന്നർ ഞങ്ങൾ ഈ ഹോട്ടലിനെ കഴിച്ചത്. എന്നൊരു കാര്യം ചെയ്യാൻ രാവിലെ ഈ ഇവിടെ നമ്മുടെ വാൾപ്പാറയിലെ മറ്റുള്ള ദൃശ്യങ്ങളിലേക്ക് നമുക്ക് രംഗങ്ങൾ ഏതൊക്കെ കാഴ്ചകൾ നമുക്ക് നോക്കാം. നമ്മൾ സെക്രട്ടറി നമ്മളെ വെൽക്കം ചെയ്ത് നിൽക്കുന്നുണ്ട്. കാഴ്ചകൾ പകർത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ ഒരുപാട് സമയത്ത് എല്ലാവരും നല്ല ബിസിയാണ്. ബിസി ടൈമാണ്. കാണാൻ സാധിക്കും. പിന്നീട് നമുക്ക് ഏകദേശം അതെ ഹായ്. അപ്പൊ നമ്മൾ നമ്മുടെ ഗൗതംജിയുടെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുകയാണ്. മണിയർ സ്റ്റുഡിയോ. അത് വാൾപ്പാറ ടൗണിന്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ മണിയർ സ്റ്റുഡിയോ സ്ഥിതി ചെയ്യുന്നത്. അത് ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അതാണ് ലാൻഡ് മാർക്ക്. അപ്പൊ നമുക്ക് മണിയർ സ്റ്റുഡിയോന്റെ ഒന്ന് രണ്ട് കൊച്ചു വിശേഷങ്ങളുമായി നമുക്ക് ഗൗതംജിയുമായി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം. അപ്പോൾ ഈ മണി സ്റ്റുഡിയോനെ കുറിച്ചും മണി സ്റ്റുഡിയോന്റെ ഹിസ്റ്ററിയെ കുറിച്ചും അതിന്റെ അച്ചീവ്മെന്റ്സിനെ കുറിച്ചൊക്കെ ഒരു രണ്ട് വാക്ക് പറഞ്ഞത് നന്നായി. ഞാൻ ഇപ്പോ ഇവിടെ തുടങ്ങി എന്റെ സ്വന്തം സ്ഥലം പാലക്കാട്. പാലക്കാട് അടുത്ത് കോങ്ങാട് എന്ന് പറയും. അതായത് ചെപ്പശ്ശേരിയിലുള്ള കോങ്ങാട് പ്രശ്നം അവിടെയാണ് എന്റെ വീട്. ഞാൻ ജനിച്ചത് ഇവിടെയാണ്. എന്റെ അച്ഛൻ വന്നിട്ട് ഇവിടെ പേരയാഗ്രഹത്തിന് ഒരു എസ്റ്റേറ്റിൽ സ്റ്റോപ്പായിരുന്നു. അവിടെ റിട്ടയർഡായി 2000 അച്ഛൻ വീണ്ടും കോങ്ങാടെത്തി. ഞാൻ ഇവിടെ തന്നെ സെറ്റിലായി. എനിക്ക് രണ്ട് മക്കളുണ്ട്. രണ്ട് മക്കളും പെൺമക്കളാണ്. ഇവിടെ മൂത്ത ആളുടെ പേര് സജിന എന്നാണ്. രണ്ടാമത്തെ ആളുടെ പേര് ഭാവന. പ്ലസ് വണ്ണിൽ പഠിക്കുന്നു. സജിന ഡിഗ്രിക്ക് പഠിക്കുന്നു. BSc IT ആണ്. ഇതാണ് ഫസ്റ്റ് ഇയർ പഠിച്ചത്. അങ്ങനെ ഞാനും എൻ്റെ മോളും എൻ്റെ വൈഫും ഞാൻ നാലുപേരായിട്ട് സുഖമായിട്ട് ഈ വാൽപ്പാറയിൽ താമസിക്കുന്നത്.
അപ്പോൾ എൻ്റെ സുഹൃത്തായ ചേട്ടൻ എൻ്റെ കൂടെ വന്നു എന്നെ കണ്ടു. ഞങ്ങൾ കണ്ട കുട്ടി വളരെ സന്തോഷപ്പെട്ടു. ഫാമിലിയായിട്ട് എല്ലാവരും കൂടി നല്ല സന്തോഷത്തിലായിരുന്നു. നല്ല എല്ലാവരും അടിപൊളിയാണ്. ചേട്ടൻ എന്ന് പറഞ്ഞാൽ സ്വീറ്റായിട്ട് നല്ല നല്ല കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്ത് എല്ലാവർക്കും പകർന്ന് എല്ലാ ഭാഷകളും മുന്നിട്ട് പ്രേക്ഷകർക്ക് പകർന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ അറിയുവാനായിട്ട് ചേട്ടൻ വളരെ വളരെ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ടാണ് വളരെ ഈ കാര്യത്തിലായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൽ ചേട്ടനെ കണ്ടുപിടിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ വാൽപ്പാറ വന്നത്. വീണ്ടും തുടങ്ങട്ടെ, വാൽപ്പാറ വന്നു 20 കൊല്ലമായി എൻ്റെ സ്റ്റുഡിയോ ഇവിടെ തുടങ്ങിയിട്ട് വളരെ സന്തോഷമായിരിക്കുന്നു. നന്നായിട്ട് പോകുന്നുണ്ട്. ഇതിലാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വാൽപ്പാറ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ഹയർ സെക്കൻഡറി സ്കൂൾ, ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ വാൽപ്പാറ, അതിൻ്റെ നേര് ഓപ്പോസിറ്റിലാണ് എൻ്റെ സ്റ്റുഡിയോ. ഇവിടെ വന്നിട്ട് നിങ്ങൾ വന്ന് എന്നെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യണോ അല്ല ഇവിടുത്തെ എല്ലാ ലൊക്കേഷനും പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് വഴി കാണിക്കാം. നിങ്ങളെ കൂടെ വന്ന് ഞാൻ കാണിച്ചു തരാം. സോ ഇത് വന്നിട്ട് ഞാൻ ഉദ്ദേശിച്ചില്ല നല്ല നല്ല നമ്മളെ നിങ്ങൾ എപ്പോഴും വരിക. ഇവിടെ വന്ന് വാൽപ്പാറ പ്രകൃതിയെല്ലാം നല്ല സന്തോഷമായി പ്രാർത്ഥിക്കുക. അപ്പോൾ അതുപോലെ നിങ്ങൾ കാര്യം എന്തെങ്കിലും ഫോട്ടോഗ്രാഫി ആണെങ്കിലും എന്നോട് എല്ലായിടത്ത് വന്ന് ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോട്ടോഗ്രാഫി അടിപൊളിയായിട്ട് ചെയ്തു തരാൻ പറ്റും എന്നുള്ളതിൽ ഞാൻ പറയുന്നതാണ്. അത് കേരളത്തിനേക്കാളും നല്ല ക്വാളിറ്റി കുറഞ്ഞ റേറ്റിൽ അദ്ദേഹം ചെയ്തു തരും. അതാണ് പറഞ്ഞത് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് തന്നെ അദ്ദേഹം സംസാരിച്ചിരുന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സോ നല്ല കാര്യം എന്താണെങ്കിലും വാൽപ്പാറയെ ഷൂട്ട് ചെയ്യാൻ വന്നതും ഒരു നിമിഷം ഗോതംജിയെ പോലെ വളരെ നല്ലൊരു മനുഷ്യനെ പരിചയപ്പെടാൻ പറ്റിയത് നമ്മുടെ പ്രേക്ഷകർക്കും ഒരു അനുഗ്രഹമാണ്. നമുക്കും വളരെ കംഫർട്ടബിളാണ് അദ്ദേഹത്തിനോട് യാത്ര ചെയ്യുക, സമയം ചെലവഴിക്കുന്നതൊക്കെ പറയുമ്പോൾ. സോ അതൊക്കെ ഭാഗ്യം, ദൈവാനുഗ്രഹം എന്ന് പറയാം. സോ നമുക്കിനി വാൽപ്പാറയുടെ മറ്റുള്ള കാഴ്ചകളിലേക്ക് ഗോതംജിയുടെ കൂടെ, ഗോതംജിയുടെ അസിസ്റ്റൻസിൻ്റെ കൂടെ നമുക്ക് തുടരാം. പറ്റിയെങ്കിൽ നമുക്ക് സ്റ്റുഡിയോൻ്റെ അകത്ത് ഒന്ന് രണ്ട് കാഴ്ചകൾ ജസ്റ്റ് ഗ്ലിംസസ് ആയിട്ട് ഞാൻ കാണിച്ചു തരാൻ ശ്രമിക്കാൻ പറ്റും. നോക്കട്ടെ അല്ലേ, രണ്ട് ഷോർട്സ് എടുത്താലോ സ്റ്റുഡിയോക്ക് അകത്ത്. ഓക്കെ, കീപ് watching us. നമ്മൾ തന്നെ വാൽപ്പാറ ടൗൺ വിട്ടു. ടൗൺ വിട്ട് നല്ലമുടി പൂഞ്ചോലെ എന്നുള്ള ഒരു വ്യൂ പോയിന്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളവിടുത്തെ വിശേഷങ്ങളൊന്നും നമുക്ക് അറിയില്ല. നമുക്കവിടെ ആനകളുടെ ശല്യം ഉണ്ടെന്ന് അറിഞ്ഞു. നമുക്ക് വ്യൂ പോയിന്റ് കാണാൻ പറ്റുമോ എന്നും അറിയില്ല. വ്യൂ പോയിന്റ് കാണാൻ നല്ലമുടി പൂഞ്ചോലി വ്യൂ പോയിന്റ് കാണാൻ പറ്റിയാൽ സന്തോഷം, ഇല്ലെങ്കിൽ അവിടുത്തെ പ്രകൃതി നമുക്ക് കണ്ടു വരാമല്ലോ. നമ്മളങ്ങനെ നല്ലമുടി പൂഞ്ചൊലി വ്യൂ പോയിൻറ്റിലേക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടൊരു മനോഹരമായ സിദ്ധിവിനായക ടെമ്പിൾ കണ്ടു. നമുക്ക് ആ കാഴ്ചകളിലോട്ടൊന്ന് പോവാം. നമ്മളങ്ങനെ വന്നിട്ട് ഒരു സിദ്ധിവിനായക ടെമ്പിളിൽ എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും പൂജാ ദിവസമല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും, പക്ഷേ അതിനകത്ത് ഫോട്ടോഗ്രാഫി ക്യാമറ പെർമിറ്റഡല്ല. അതുകൊണ്ട് ഞങ്ങൾ വന്നിട്ട് സിദ്ധിവിനായക ടെമ്പിളിൽ അകത്ത് കയറി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു. നമ്മളിപ്പോൾ അടുത്ത സ്പോട്ടിലേക്ക് പോകാൻ വേണ്ടി വെയിറ്റിലുള്ളിലേക്കാണ്. സോ സ്റ്റേ ട്യൂൺ. കിടുക്കൻ വ്യൂ പോയിന്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേരത്തെ പറഞ്ഞിട്ടുള്ള ആ വ്യൂ പോയിന്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വണ്ടി ഞങ്ങൾ വരുമ്പോൾ റോഡ് മുഴുവൻ കുഴിയാണ്. അത് കാരണം വണ്ടീനെ വിട്ടു സൈലാണെങ്കിൽ പോലും ഞങ്ങൾ 9 പേരുണ്ടായിരുന്നു അതിനകത്ത്.
വണ്ടി ഫുൾ റോഡാണ്. അത് കാരണം ഞങ്ങൾ വണ്ടീനെ അങ്ങോട്ട് വിട്ടു ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. നടന്നു പോകുന്നതാണ് സേഫ് തോന്നി, കാരണം വണ്ടിയുടെ ലോഡ് ഇതാണ്ടോ, വണ്ടി ഫ്രണ്ട് പോകുന്നുണ്ട്, വണ്ടി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. നമുക്ക് വണ്ടിയിൽ നിന്ന് ഫ്രീ ആക്കിയിട്ട് നമുക്കൊന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഈ നടക്കുന്ന പോകുന്ന ഈ റോഡ് നല്ല വലിയ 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 കരിങ്കല്ലെല്ലാം പാകിയിട്ടുള്ള റോഡാണ്, നല്ല ചാട്ടമാണ്. നടന്നുമ്പോൾ നല്ല ഷെയ്ക്കൊക്കെയാണ് ഉണ്ടാവുന്നത്. കാരണം ഇതൊന്ന് നിങ്ങൾ വരുമ്പോൾ ദയവേത് വണ്ടിയുടെ ഓവർലോഡ് ഇറക്കിയിട്ട് നമ്മൾ വണ്ടിയെ ഫ്രീ ആക്കി വണ്ടിയെ വിടുക, പരമാവധി നടക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് നടക്കുക. നമ്മൾ അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. നല്ല വെയിലുണ്ട്, നല്ല കാലാവസ്ഥയും കൂടെ നല്ല വെയിലാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ റിസ്ക്കൊക്കെ എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ നമ്മൾ റിസ്ക് സ്വാഭാവികമായിട്ടും കമ്മിയാക്കിയിട്ടുള്ള രീതിയിലുള്ള യാത്ര വേണം നമ്മൾ എപ്പോഴും എടുക്കാൻ. ചുറ്റും കാണുന്ന എസ്റ്റേറ്റും ഒക്കെ ഇതിലുള്ള നമ്മുടെ വാക്ക് വിത്ത് അഭിലാഷ് സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് ഇന്നാണ് നമുക്ക് നടക്കാനുള്ള അവസരം കിട്ടിയത് സെക്കൻഡ് ഡേ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഗംഭീരമായിട്ടുള്ള ആംബിയൻസ് തന്നെയാണ് കേട്ടോ. ഈ എസ്റ്റേറ്റും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള തൊഴിലാളികളുടെ വാസസ്ഥലവും അല്ലെ ഇന്നലെ കാണിച്ചത് പോലെ തന്നെ സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ അതെല്ലാം കൂടെ കണ്ട് നമുക്ക് നടക്കാൻ പറ്റിയിട്ടുള്ള അവസരം തന്നെയാണ്. അപ്പോൾ ഈയൊരു ലെവലിലേക്കുള്ള സംഭവം എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മളങ്ങനെ ഒരു ഒരു ഏകദേശം ഒരു ഈ നമ്മൾ പോകാൻ പോകുന്ന വ്യൂ പോയിന്റിൻ്റെ ഒരു ബേസ് ലെവലിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് വണ്ടിയോട് പാർക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കേട്ടോ വണ്ടി പാർക്ക് ചെയ്തു. ചുറ്റും കണ്ടു കഴിഞ്ഞിട്ടല്ലോ ഭയങ്കരമായിട്ടുള്ള കാഴ്ചയാണ് പറഞ്ഞാൽ, ഭയങ്കരമായിട്ടുള്ള കാഴ്ചയാണ്. ഇങ്ങനെയുണ്ട്, എസ്റ്റേറ്റ് കൂടെ നടക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ല. നമ്മൾ എസ്റ്റേറ്റ് കൂടെ നടന്നു, അത്രയും രംഗങ്ങൾ നമുക്ക് പകർത്താൻ സാധിച്ചു. ഇനി നമുക്ക് പറഞ്ഞ വ്യൂ പോയിന്റിന്റെ അടുത്തേക്ക് നമുക്കൊന്നുകൂടെ നടന്ന് പോവാം. അതെ അങ്ങനെയല്ലേ, അത് മാർക്കറ്റിലെ അങ്ങനെയല്ല. ഇത് പ്രാക്ടീസായിപ്പോ അതെന്നെ വെട്ടാറയില്ല, ഇത് റെഡി ആയിട്ടാണ്. ഇത്രയും തേയില ഞാൻ കട്ട് ചെയ്തു, ശ്രീവർദ്ധനും കട്ട് ചെയ്തു. അപ്പൊ ഞങ്ങള് ടീ എസ്റ്റേറ്റിൽ നിന്ന് ഞങ്ങൾ ഒരുപാട് ടീ കട്ടിംഗ് കൊടുത്ത് പ്രാക്ടീസ് ചെയ്തു. നമ്മുടെ ഈ ചേച്ചി നമ്മുടെ വടക്കഞ്ചേരിക്കാരി അത്രേ, നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ ആൾക്കാരും. ചേച്ചിയുടെ പേരെന്താ? ശാന്ത ചേച്ചി. ശാന്ത ചേച്ചി 30 വർഷമായിട്ട് വാൾപ്പാറ എസ്റ്റേറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ പാലക്കാട് ആലത്തൂർ വടക്കഞ്ചേരിയിലത്തെ ആണ് ചേച്ചി എന്ന് പറയുന്നത്. 30 വർഷമായിട്ട് ഇവിടെ സെറ്റിൽഡ് ആണ്. അപ്പൊ നമുക്ക് ചേച്ചി പരിചയപ്പെടാൻ പറ്റി. ഓക്കെ, മനോഹരമായിട്ടുള്ള ടീ എസ്റ്റേറ്റിലെ ടീ പ്ലക്കിംഗ് ടീ കട്ടിംഗ് രംഗം നമ്മൾ കണ്ടു. ഇനി എസ്റ്റേറ്റിലെ ഈ പരിസരത്തിനോട് നമുക്ക്
അടുത്ത വ്യൂ പോയിന്റിലേക്ക് പോകുന്നത്. സോ സ്റ്റേ ട്യൂൺഡ്. നമ്മളങ്ങനെ ഈ എസ്റ്റേറ്റിന്റെ പരിസരത്ത് നിന്ന് വിടവാങ്ങിയൊക്കെയാണ്. ആ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മനോഹരമായിട്ടുള്ള ദൃശ്യ പെരുമഴ തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഒരു കുഞ്ഞ അരുവി ഈ എസ്റ്റേറ്റിനെ ജലസമൃദ്ധമാക്കി ഇതുവഴി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേണ്ട ഒരു കുഞ്ഞ അരുവിയാണ്. നല്ല രസമുണ്ട് കാണാൻ. ഈ പ്രകൃതി ശരിക്കും നയനമനോഹരമായിട്ടുള്ള ഒരു ദൃശ്യ പെരുമഴ തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. പക്ഷേ റോഡെല്ലാം ഞാൻ നേരത്തെ ഇങ്ങോട്ട് വരുമ്പോഴും ഞാൻ ഫ്രണ്ട് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തിരുന്നു. ഈ റോഡ് ഇതായിരുന്നു ആക്ച്വലി റോഡിന്റെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. വാഹനം അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്, അങ്ങോട്ട് കയറ്റി വിട്ടു. ഈ എസ്റ്റേറ്റിന്റെ ഇടയിലുള്ള നടത്തത്തിന്റെ ഗ്ലിംസസ് ഇങ്ങനെയൊക്കെയാണ്. ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് നടക്കാൻ പറ്റണം, ആസ്വദിക്കാൻ സാധിക്കണം. ഇന്നലെ ഒരുപാട് വീഡിയോസ് നമ്മൾ കാറിലിരുന്നു കൊണ്ട് പകർത്തി എസ്റ്റേറ്റിന്റെ കാഴ്ചകൾ എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ കാറിലിരിക്കാതെ നടന്നുകൊണ്ടിട്ടുള്ള ഈ എസ്റ്റേറ്റിന്റെ കാഴ്ചകളാണ് ഞാൻ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നോക്കൂ, തിരിച്ച് ബാക്കിലോട്ട് നോക്കുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. ചില എസ്റ്റേറ്റിന്റെ കാഴ്ചകളാണ് നമുക്ക് കാണിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും ആസ്വദിക്കുക. അങ്ങ് ദൂരെ ഒരുപാട് ടീ പ്ലാന്റേഷൻ കട്ടിംഗ് ചെയ്യുന്ന ചേച്ചിമാർ ജോലി ചെയ്യുന്നുണ്ട്. നേച്ചർ ഈസ് എവറിഥിങ്. പക്ഷെ ഇവിടെ ശരിക്കും നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്ക് ശുദ്ധമായിട്ടുള്ള ഓക്സിജൻ ഒരുപാട് നമുക്ക് ശ്വസിക്കാൻ പറ്റി. അപ്പോൾ നമുക്കൊരു ക്ഷീണം ശരിക്കും ഫീൽ ചെയ്യുന്നില്ല, വലിയ തണുപ്പില്ല. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള പോലത്തെ വലിയ ചൂടും നമുക്കിവിടെ അനുഭവിക്കാൻ സാധിക്കുന്നില്ല. നല്ലൊരു കുളിർമയായിട്ടുള്ള കാലാവസ്ഥ, ഒരു മാക്സിമം പോയൊരു 30 ഡിഗ്രി കാണുമായിരിക്കും. പക്ഷെ വെയിൽ നല്ല ചൂടുണ്ട്. പക്ഷെ അതർവൈസ് തണലത്തൊക്കെ പോകുമ്പോൾ നല്ല കൂൾ എഫക്റ്റാണുള്ളത്. എഗെയിൻ പ്രകൃതിയുടെ മറ്റൊരു ഭാവമാണ് നടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കണ്ടോ, ഈ ഒരു ടേണിങ്ങും ഈ ഒരു കർവും ഇതെല്ലാം ശരിക്കും നല്ല രസമാണ് കാണാൻ. ഈ ഒരു ചെറിയൊരു ഒരു ശവക്കല്ലറ ആണ് തോന്നുന്നത്, അത് കാണുന്നുണ്ട്. അതെല്ലാം താണ്ടി നമ്മൾ നടന്ന് ഈ കുന്നും ചെരുവുകളും അല്ലേ അതിമനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പും എല്ലാം നമ്മൾ കവർ ചെയ്തുകൊണ്ട് നമ്മൾ നടന്ന് അങ്ങനെ കാർന്നിടലോ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മളങ്ങനെ എസ്റ്റേറ്റിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ നടന്ന് നമ്മൾ നമ്മുടെ കാറിലേക്ക് കയറുകയാണ്.